വെറൈറ്റി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ നമ്മള് പലഹാരം അല്ല കറിയും അല്ല ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്നൊരു മധുരമുള്ള വീഡിയോ ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മിഠായിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഏകദേശം പിടികിട്ടിട്ടുണ്ടാവും. നമ്മള് കടലമിഠായിയാണ് ഉണ്ടാക്കുന്നത്. കടലമിഠായി അല്ലെങ്കിൽ കപ്പലണ്ടി മിഠായി. ശരിക്കും പറഞ്ഞാല് കുക്കിംഗ് അറിയാത്തവർക്കും ഉണ്ടാക്കാൻ പറ്റും. അത്ര എളുപ്പമാണ് ഇത് ഉണ്ടാക്കാന്. അപ്പോ അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പൊ അതിനു മുമ്പ് എല്ലാരും നമ്മളെ വീഡിയോ കാണുന്നവരെല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ തൊട്ടടുത്ത ബെല്ലൈക്കണം അമർത്തണം. അതിൽ വരുന്ന ഓൾ എന്ന ബട്ടൺ കൂടെ പ്രസ് ചെയ്യണം. എന്നാലും നമ്മളിടുന്ന വീഡിയോ അന്നേരം നിങ്ങൾക്ക് കിട്ടും, നോട്ടിഫിക്കേഷൻ വരും. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് കടലമിഠായി ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാന് ഒരു 1.5 കപ്പോളം കടല എടുക്കുന്നുണ്ട്. ഇത് നല്ലോണം വറുത്ത കടലയാണ്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് വറക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതിൻ്റെ ഈ തൂളിയെല്ലാം അങ്ങ് കളയാം. ഒന്ന് നന്നായിട്ട് ഞെരടി ഇതിൻ്റെ തോലെല്ലാം അങ്ങ് കളഞ്ഞിട്ട് വരാം. തോലൊട്ടും പാടില്ല. നമ്മളെ കടല തൂളിയെല്ലാം കളഞ്ഞ് എടുത്ത് വന്നിട്ടുണ്ട്. എൻ്റെ തോലെല്ലാം നന്നായിട്ട് കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത്, അപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കുക. അല്ലെങ്കിൽ ഈ പാത്രത്തിൻ്റെ ഉള്ളിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്താലും മതി. അല്ലെങ്കിൽ ഇങ്ങനെ നെയ്യ് തടവി വെക്കുക. അപ്പോൾ ഇത് നമ്മൾ ഇതെല്ലാം സെറ്റാക്കുന്നതിന് മുമ്പ് ആദ്യം ഇത് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കട്ടയായി പോകുന്ന സംഭവം. അതുകൊണ്ടാണ് ആദ്യം ഇത് സെറ്റാക്കി വെക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഒരു 1/2 കപ്പ് ശർക്കരയാണ്. ശർക്കര, വെല്ലം എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാവൂ. ഒരു 3-4 ടേബിൾ സ്പൂൺ അത്രേ വെള്ളം ഒഴിക്കാവൂ. കാരണം ഇത് വറ്റി കുറുക്കി എടുക്കേണ്ടതാണ്. തീരെ വെള്ളം ഇല്ലാണ്ട് നല്ല കുറുകി വരേണ്ട സാധനമാണ്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി അത് നന്നായി ഉരുകി അലിഞ്ഞ് വരട്ടെ. നമ്മളെ ശർക്കര നന്നായിട്ട് ഉരുക്കി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. കാരണം ഇതിൻ്റെ അടിയിലെല്ലാം കല്ലും കോലും അങ്ങനത്തെ എല്ലാം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഞാനിത് ഒരു അരിപ്പ് വെച്ച് അരിച്ചെടുക്കുന്നുണ്ട്. ഒരു പാനിലേക്ക് അരിച്ചൊഴിക്കാം. ഇതുണ്ട്, അടിയിൽ നല്ല കല്ലുണ്ട്. അതുകൊണ്ട് അരിച്ചൊഴിക്കണം. ആ പാത്രത്തിലേക്ക് തന്നെ ഇടരുത്, അരിച്ച് തന്നെ ഒഴിക്കണം. നമുക്കിത് ഒന്ന് ഗ്യാസിൽ വെച്ച് ഒന്ന് ഇളക്കി ഒന്നും കൂടെ വറ്റിച്ചെടുക്കാം. ഇത് കുറച്ചൊരു വെള്ളമല്ലേ, ഇത് നന്നായിട്ട് വറ്റിച്ച് നല്ല കട്ടിയായിട്ട് എടുക്കണം. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണേ. ഇതിലേക്ക് ഞാനൊരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു ഒരു മുരുമുരാന്നുണ്ടാവും. നല്ലൊരു കടിക്കുമ്പോൾ നല്ലൊരു ഇതിന് വേണ്ടി. നമ്മളെ ഈ ശർക്കരേൻ്റെ ഉരുകി വരേണ്ട പാകം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിയാവണം. ഇനി അത് നമുക്ക് അതായോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഇത് ഉറ്റിച്ച് കൊടുക്കുക. എന്നാലും അത് നല്ല കട്ടയായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് പാകമായി എന്നർത്ഥം. ഇപ്പം ഇത് പാകമായിട്ടില്ല, കണ്ട കട്ടയായിട്ട് വരുന്നില്ല. ഇതാ നൂല് പോലെ വരുന്നത്. അപ്പോൾ ഇത് പാകമായിട്ടില്ല. അപ്പോൾ നമ്മളെ ശർക്കര ഒറ്റനൂൽ പരുവാകുന്നത് വരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. തീ കുറച്ച് വെച്ചിട്ട് നന്നായി വറ്റി വരണം, നല്ല കട്ടിയാവണം. അതുവരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ നമ്മളെ ശർക്കര കുറച്ചും കൂടെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. വെള്ളത്തിലേക്ക് കുറച്ച് തണിഞ്ഞ് കഴിയുമ്പോൾ നന്നായി പൊങ്ങി വന്ന് അതിങ്ങ് എടുക്കുമ്പോൾ നന്നായിട്ട് നല്ലൊരു ഉറപ്പുണ്ടാവും. അതാണ് പാകം. അപ്പോൾ ഇത് നമ്മളെ ശർക്കര കണ്ടാ പൊട്ടുന്ന ഒച്ച കേട്ടോ. ഇതാണ് പാകം കേട്ടോ, നന്നായിട്ട് പൊട്ടുന്ന ആ പാകം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നമ്മളെ കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. തീ നന്നായിട്ട് കുറക്കണേ. എന്നിട്ട് നമ്മളെ കടല, നമ്മൾ വൃത്തിയാക്കി വെച്ച കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. തീ ഓഫാക്കരുത്, സിമ്മിൽ വെച്ചിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. ഇത് മതി. ഇതെല്ലായിടക്കും എത്തും. നമ്മൾ കാണുമ്പോൾ ഇതൊന്നും ഇല്ലാന്ന് തോന്നും, എത്തൂലാന്ന് തോന്നും. പക്ഷേങ്കിൽ ഇതെല്ലായിടക്കും എത്തിക്കോളും. നന്നായിട്ട് മിക്സ് ചെയ്താൽ മതി. ഓഫ് ചെയ്യരുത്. ഓഫ് ചെയ്താൽ കട്ടയായി പോവേ.
അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഞാൻ മറ്റേ ചോറ്റുപാത്രം മാറ്റി അതിന് പകരം ഞാൻ ഒരു പ്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. കാരണം ചോറ്റുപാത്രം വീതി കുറവല്ലേ, അതുകൊണ്ട് നമുക്കതിങ്ങനെ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ചോറ്റുപാത്രം ഉപേക്ഷിച്ചു. ഇനി ഇത് ചൂടോടെ തന്നെ നമുക്കിത് നന്നായി പ്രസ് ചെയ്ത് അടുപ്പിച്ച് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇല്ല കട്ടയായി പോവും. അപ്പോൾ ഇതാ നമ്മളെ കടലമുട്ടായി ഞാൻ നന്നായി പ്രസ് ചെയ്ത് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് തണിയട്ടെ. കുറച്ച് കഴിഞ്ഞ് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിനെ സ്ക്വയറായിട്ട് അതിൻ്റെ ഒരു ഷേപ്പ് ഇട്ട് വെക്കാം, അല്ലെങ്കിൽ മൊത്തത്തിൽ ഇങ്ങനെ എടുക്കാം. നോക്കാം നമുക്ക്. അപ്പോൾ ഒരു 2 മിനിറ്റായി നമ്മളിത് എടുത്ത് വെച്ചിട്ടേ. അപ്പോൾ കുറച്ചൊരു ഇതായിട്ടുണ്ട്. നമുക്ക് വേണ്ട ഇതിൽ ഒരു മുറിവ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇത് കിട്ടൂല. അപ്പോൾ നമ്മൾ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങിയിട്ടാകുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങ് എടുക്കാം. ഇതിപ്പോൾ എങ്ങനെയാവുമെന്ന് അറിയില്ല. ബട്ടർ പേപ്പർ ഒന്നും അടിയിൽ വെക്കാത്തതുകൊണ്ട് ശരിക്കും കിട്ടുമോയെന്ന് അറിയില്ല. ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ഈസി ആണ്, പൊളിച്ചെടുക്കുക കൊണ്ട്. ഇതിപ്പോൾ ബട്ടർ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് എണ്ണ തേച്ച് എന്നാലും അടിയിൽ പിടിക്കുമോയെന്ന് അറിയില്ല. നമ്മളെ കടലമുട്ടായി നന്നായി തണിഞ്ഞിട്ടുണ്ട്. ഞാൻ വെറുതെ എടുത്ത് നോക്കിയപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇതാ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു സൈഡിൽ ചെറുതായി ഇളക്കി നോക്കിയതാ. വരുന്നുണ്ട് കേട്ടോ. അതാ എല്ലാം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ഇളക്കിയെടുക്കാം. എന്താ നന്നായി കിട്ടിയിട്ടുണ്ട്. ഇനി എല്ലാവരും ഒന്ന് ഇങ്ങനെ ആക്കി നോക്കണേ. എളുപ്പത്തിൽ ആക്കാൻ പറ്റുന്നതല്ലേ, വലിയ പണിയൊന്നും ഇല്ലല്ലോ. അപ്പം എല്ലാവരും ഇനി കടലമുട്ടായി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇനി നമ്മൾ കടയിൽ നിന്ന് വാങ്ങൂല. ഓക്കെ. നമ്മൾ കടലമുട്ടായി എല്ലാം ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടി ചെറിയ കഷ്ണമാക്കായിരുന്നു, ഞാൻ വലിയ കഷ്ണമാക്കിപ്പോയി. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കണം. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കണം. നല്ല ശരിക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മുട്ടായി തന്നെ. അപ്പം എല്ലാവരും വീട്ടിൽ ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.